പ്രൊഫഷണൽ ഗാഡ്ജറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോസഫ്. അപ്പോൾ ഇന്ന് സാംസങ് യൂസേഴ്സിന് ഒരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് സാംസങ് ഗാലക്സി M31S എന്ന് പറഞ്ഞ മൊബൈൽ ഇപ്പം അതിന്റെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ആ ഫോണിന്റെ ഒരു ചെറിയ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഫോണിന്റെ മെയിൻ ഫീച്ചർ എന്നാന്ന് പറയുവാണെങ്കിൽ, നമ്മുടെ എം സീരീസിൽ മിക്ക ഫോണിനകത്തും കാണുന്ന 6000 mAh ബാറ്ററി തന്നെയാണ് നമ്മൾ ഈ ഫോണിനകത്തും കാണുന്നത്. ഇത്രയും വലിയ മാസീവ് ബാറ്ററിയുള്ള ഈ ഫോണിൻ്റെ പഴയ ആ 15W ഫാസ്റ്റ് ചാർജിങ് അവർ മാറ്റി ഇപ്പോൾ അത് 25W ഫാസ്റ്റ് ചാർജിങ് അവർ ആക്കിയിട്ടുണ്ട്. പഴയ എം സീരീസിൽ കാണുന്ന പോലെ ആ യു നോച്ച് ഫ്രണ്ട് ക്യാമറയല്ല നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഒരു ഓ ഇൻഫിനിറ്റി ഡിസ്പ്ലേ ആണ് നമ്മൾ കാണുന്നത്. അപ്പം അതിനൊരു പ്രീമിയം ലുക്കും കൂടി ഇവിടെ തരുന്നുണ്ട്. നമ്മൾ A71 കാണുന്ന പോലെ തന്നെ ഒരു കോഡ് ക്യാമറയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മെയിൻ ഷൂട്ടർ 64 MB ആണ്. M31S സാംസങ് എന്ന ഒഫീഷ്യൽ ഫോട്ടോയിൽ അതിൻ്റെ ബാറ്ററി നമുക്കൊരു ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കാണുന്നില്ല. അതിൻ്റെ അർത്ഥം ഇതിനൊരു ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് ആണ് വരുന്നത് എന്നാണ്. പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിൽ M31 A51 കാണുന്ന സെയിം പ്രൊസസ്സറായ എക്സിനോസ് 9611 എന്ന പ്രൊസസ്സറാണ് ഇതിനകത്തും വരുന്നത്. ഇതിൻ്റെ ബേസ് വേർഷന് 64GB റോമും 6GB റാമും ആണ് വരുന്നത്. അതിൻ്റെ 8GB റാമും 128GB നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഈ ഫോൺ ഇന്ത്യൻ മാർക്കറ്റിൽ 20,000 താഴെയാണ് വരുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും A51 എന്ന് പറഞ്ഞ ഫോൺ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ഫോൺ തന്നെ വാങ്ങാനാണ്. കാരണം സെയിം പ്രൊസസ്സറും സെയിം സ്പെസിഫിക്കേഷനുമാണ് A51 വരുന്നത്. അപ്പം നിങ്ങളുടെ ഒരു 7,000 rupees നിങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കുകയാണ് നിങ്ങൾ A51 വാങ്ങിച്ച്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇത് വാങ്ങാന്ന്. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.